നമസ്കാരം. ഫോട്ടോൺ സിവിൽ സർവീസ് അക്കാഡമി ഡെയിലി ഹിന്ദു ന്യൂസ് അനാലിസിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദിവസേനയുള്ള വാർത്താ അപ്ഡേറ്റുകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ ഫോട്ടോൺ സിവിൽ സർവീസ് അക്കാഡമി യൂട്യൂബ് ചാനൽ. ഇന്ന് April 4, 2020 നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന വാർത്തകൾ: ത്രീ സ്കീംസ് ലോഞ്ച് ടു ബൂസ്റ്റ് ഇലക്ട്രോണിക് മാനുഫാക്ചറിംഗ് സെക്ടർ, ലൈഫ് ലൈൻ ഉഡാൻ, ഉഡേ ദേശ് കാ ആം നാഗരിക്, ആരോഗ്യ സഞ്ജീവനി ഇൻഷുറൻസ് പോളിസി, ഇൻഷുറൻസ് റെഗുലേറ്ററി ആൻഡ് ഡെവലപ്മെന്റ് അതോറിറ്റി ഓഫ് ഇന്ത്യ, ബിൽ വിത്ത്സ് ഹു സാങ് എയ് നോ സൺഷൈൻ ഡൈഡ് അറ്റ് 81, ലോക്ക്ഡൗൺ ലിഫ്റ്റ്സ് ഡൽഹീസ് എയർ ക്വാളിറ്റി ടു എ 5-year high, എയർ ക്വാളിറ്റി ഇൻഡെക്സ് സഫർ. ത്രീ സ്കീംസ് ലോഞ്ച് ടു ബൂസ്റ്റ് ഇലക്ട്രോണിക് മാനുഫാക്ചറിംഗ് സെക്ടർ. ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ലോഞ്ച് ചെയ്തിട്ടുള്ള പുതിയ 3 സ്കീമുകളാണ്. അതായത് ഇലക്ട്രോണിക് മാനുഫാക്ചറിംഗ് സെക്ടറിനെ കുറച്ചും കൂടെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇൻസെൻറ്റീവ്സ് കൊടുക്കുകയാണ് ചെയ്യുക. അതായത് ഇൻസെൻറ്റീവ്സ് ഓഫ് 4% to 6%. എപ്പോഴാണ് കൊടുക്കുന്നത്? വെൻ എ കമ്പനി ഷോസ് ഇൻക്രീസ്ഡ് സെയിൽസ് ഓൺ ഇലക്ട്രോണിക് പ്രൊഡക്ട്സ്. അതായത് ഇലക്ട്രോണിക് മാർക്കറ്റിലെ കമ്പനികൾ ഇലക്ട്രോണിക് പ്രൊഡക്ട്സിൻ്റെ സെയിൽ ഇൻക്രീസ് ചെയ്യുകയാണെങ്കിൽ അപ്പോഴാണ് ഗവൺമെൻറ് ഇൻസെൻറ്റീവ്സ് കൊടുക്കുന്നത്. ഇതിൽ കൊടുക്കുന്ന ഓഫർ ചെയ്യുന്ന സ്കീം അല്ലെങ്കിൽ അതിനാവശ്യം അതിന് കൊടുത്തിട്ടുള്ള എമൗണ്ട് 48,000 crore ആണ്. ആൻഡ് കമ്പനി August 1, 2020 ആ ഒരു ഇൻസെൻറ്റീവ് ക്ലെയിം ചെയ്യണം. ആൻഡ് ഈ മൂന്ന് സ്കീം എന്ന് പറയുന്നത് പ്രൊഡക്ഷൻ ലിങ്ക്ഡ് ഇൻസെൻറ്റീവ് സ്കീം, ഇലക്ട്രോണിക് മാനുഫാക്ചറിംഗ് ക്ലസ്റ്റർ 2.0, സ്കീം ഫോർ പ്രൊമോഷൻ ഓഫ് മാനുഫാക്ചറിംഗ് ഓഫ് ഇലക്ട്രോണിക് കോമ്പനൻസ്, ലൈഫ് ലൈൻ ഉഡ. കൊറോണ വൈറസിൻ്റെ ഭാഗമായിട്ട് ഗവൺമെൻറ് മിനിസ്ട്രി ഓഫ് സിവിൽ ഏവിയേഷൻ ലോഞ്ച് ചെയ്ത ഒരു പ്രോഗ്രാമാണ് ലൈഫ് ലൈൻ ഉഡാൻ എന്ന് പറയുന്നത്. അതായത് നമുക്കറിയാം കൊറോണ വൈറസ് പാൻഡമിക്കിൻ്റെ സമയത്ത് നമുക്ക് കാർഗോ, അതായത് പല സാധനങ്ങളും ട്രാൻസ്പോർട്ടേഷനൊക്കെ ബുദ്ധിമുട്ടാണ്. നോർമൽ കാർഗോ ട്രാൻസ്പോർട്ട് ചെയ്യുന്ന ട്രെയിനൊന്നും അങ്ങനെ ഓടുന്നില്ല. അപ്പം അത്തരം കുറേ സാഹചര്യങ്ങളിലെ പാക്കിങ്ങിലാണ് ഒരു 5 ദിവസത്തെ പ്രോഗ്രാമായിട്ട് മിനിസ്ട്രി ഓഫ് സിവിൽ ഏവിയേഷൻ ലൈഫ് ലൈൻ ഉഡാൻ കൊണ്ടുവന്നിട്ടുള്ളത്. ഫ്ലൈറ്റ്സ് ഓപ്പറേറ്റ് ചെയ്യാണ്. അതായത് എസെൻഷ്യൽ കമോഡിറ്റീസ് അതുപോലെ തന്നെ മെഡിക്കൽ സപ്ലൈസ് ഇതൊക്കെ അക്രോസ് ദ നേഷൻ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ലൈഫ് ലൈൻ ഉഡാൻ ചെയ്തത്. ആൻഡ് ഇത് ഓൾമോസ്റ്റ് 62 ലൈഫ് ലൈൻ ഉഡാൻ ഫ്ലൈറ്റ്സ് ഈ ഒരു ഓപ്പറേഷന് വേണ്ടി യൂസ് ചെയ്തു. 5 ദിവസത്തേക്കായിരുന്നു. അതായത് March 26 മുതൽ March 30 വരെയായിരുന്നു ഇത് ചെയ്തത്. ആൻഡ് ഈ ഒരു പീരീഡിൽ തന്നെ More than 15.4 ടൺ എസെൻഷ്യൽ മെഡിക്കൽ സപ്ലൈസ് ട്രാൻസ്പോർട്ട് ചെയ്യാൻ പറ്റിയെന്നുള്ളതാണ് മിനിസ്ട്രിയുടെ കണക്കുകൾ പറയുന്നത്. ഇതിൽ 62 ഫ്ലൈറ്റുകളിൽ 45 ഫ്ലൈറ്റും ഓപ്പറേറ്റ് ചെയ്തത് എയർ ഇന്ത്യയും അലയൻസ് എയറും ഒക്കെയാണ്. ഒരു കോർഡിനേഷന് വേണ്ടിയിട്ട് നാഷണൽ ഇൻഫർമാറ്റിക് സെൻ്ററും മിനിസ്ട്രി ഓഫ് സിവിൽ ഏവിയേഷനും ചേർന്ന് ലൈഫ് ലൈൻ ഉഡാൻ ഫ്ലൈറ്റ്സിന് ഒരു വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്തു. അതുപോലെ തന്നെ സ്റ്റേറ്റ് ഗവൺമെൻറ്റുകൾക്ക് ഈ എയർലൈൻസിനെ ഡീറ്റെയിൽസ് അപ്ലോഡ് ചെയ്യാനും അതുപോലെ തന്നെ കൺസൈൻമെൻറ്റ്സിൻ്റെ ഡീറ്റെയിൽസും ഒക്കെ കൊടുക്കാനുള്ള ഒരു വെബ്സൈറ്റാണ് ആക്ച്വലി ഈ ഒരു ലോഞ്ച് ചെയ്തത്. അതുപോലെ തന്നെ ഇതിനൊരു കൺട്രോൾ റൂം ഉണ്ട് മിനിസ്ട്രി കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ അത് കോർഡിനേറ്റ് ചെയ്യുന്നുണ്ട്. ഈ മൾട്ടിപ്പിൾ സ്റ്റേക്ക് ഹോൾഡേഴ്സ് ഉള്ളതുകൊണ്ട് തന്നെ കോർഡിനേറ്റ് ചെയ്യുന്നുണ്ട്. ആൻഡ് ഈ ഒരു പ്രോഗ്രാമിൽ മെഡിക്കൽ എക്യുപ്മെൻറ്റ്സ്, റീജിയൻസ്, എൻസൈംസ്, പേഴ്സണൽ പ്രൊട്ടക്റ്റീവ് എക്യുപ്മെൻറ്റ്, ടെസ്റ്റിംഗ് കിറ്റ്സ്, മാസ്ക്, ഗ്ലൗസ് ആസ് വെൽ ആസ് അതർ ആക്സസറീസ് ഇതൊക്കെയാണ് കൊറോണ വൈറസിന് ആവശ്യമായിട്ടുള്ള മെയിൻ കാര്യങ്ങളാണ് അധികമായിട്ടും കാർഗോയിൽ ഇപ്പം കൊണ്ടുപോയിട്ടുള്ളത്. ഉഡേ ദേശ് കാ ആം നാഗരിക്, ഉഡാൻ. ഉഡാൻ എന്ന് പറയുന്ന സ്കീം മിനിസ്ട്രി ഓഫ് സിവിൽ ഏവിയേഷൻ 2016 ലോഞ്ച് ചെയ്ത സ്കീമാണ്. ഇത് റീജിയണൽ കണക്ടിവിറ്റിക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള സ്കീമാണ്. അതായത് അഫോർഡബിൾ റേറ്റിൽ അല്ലെങ്കിൽ അതും അപ്പോഴും ഫ്ലൈറ്റുകൾക്ക് പ്രോഫിറ്റിംഗ് ആയിട്ടുള്ള രീതിയിൽ റീജിയണൽ റൂട്ടുകളിൽ ഫ്ലൈറ്റ്സ് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രൊജക്റ്റാണ്. അതായത് ഏവിയേഷൻ, റീജിയണൽ ഏവിയേഷൻ മാർക്കറ്റ് ഒന്നുകൂടി ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു ഇന്നവേറ്റീവ് സ്കീമാണ് ഉഡാൻ എന്ന് പറയുന്നത്. ആൻഡ് ഇത് അൺസെർവ്ഡും അണ്ടർസെർവ്ഡുമായിട്ടുള്ള എയർപോർട്ട് റീജിയൻസിൽ, അതായത് പുതിയ എയർപോർട്ടുകൾ കൊണ്ടുവരും അല്ലെങ്കിൽ യൂസ് ചെയ്യാത്ത എയർപോർട്ടുകളെ ഈ ഒരു കണക്ടിവിറ്റിയിലേക്ക് കൊണ്ടുവരാം. അങ്ങനെ ഫ്ലൈറ്റുകൾ കുറഞ്ഞവരുടേക്ക് കൂടുതൽ ഫ്ലൈറ്റുകൾ, അത്തരത്തിലുള്ള ഒരു പ്രോഗ്രാമാണ്. കൂടുതൽ എയർ സർവീസുകളിലേക്ക് മാറാനുള്ള ഒരു പ്രോഗ്രാമാണ് ഉഡാൻ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഓപ്പറേഷണൽ പീരീഡ് 10 വർഷമാണ്.
ഉഡാൻ 1.0 എന്ന് പറയുന്നത് അഞ്ച് എയർലൈൻ കമ്പനീസിനെ അവാർഡ് വിത്ത് 228 ഫ്ലൈറ്റ് റൂട്ട്സ്. അതാണ് ഉഡാൻ്റെ ആദ്യത്തെ സ്റ്റെപ്പായിരുന്നു. പുതിയതായിട്ട് 36 ഓപ്പറേഷണൽ എയർപോർട്ട്സും കൂടെ ആഡ് ചെയ്തു ഉഡാൻ 1.0. ദെൻ ഉഡാൻ 2.0 73 അൺഡർസേർവ്ഡ് ആൻഡ് അൺസേർവ്ഡ് എയർപോർട്ടുകളും കൂടെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് ആഡ് ചെയ്തു 2018 ഇത് ചെയ്തത്. ആൻഡ് ഉഡാൻ 2.0 ആദ്യമായിട്ട് ഹെലിപാഡുകൾ ഉഡാൻ്റെ കണക്ടിവിറ്റിയിലേക്ക് ആഡ് ചെയ്തത്. നമ്മൾ പല ഫ്ലാറ്റുകളുടെയൊക്കെ മുകളിൽ കണ്ടിട്ടുണ്ടാകും ഹെലിപാഡുകൾ. അത്തരത്തിൽ മാത്രമല്ല, അപ്പം ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കോഴിക്കോട് വന്നു കഴിഞ്ഞാൽ പ്രധാനമന്ത്രി കോഴിക്കോട് ലാൻഡ്, അല്ലെങ്കിൽ കേരളത്തിൽ മിക്കപ്പോഴും ലാൻഡ് ചെയ്യുന്നത് കോഴിക്കോടാണ്, വെസ്റ്റിയിലാണ്. അപ്പം അവിടെ ആർമി ബേസിലുള്ള ഹെലിപാഡിലാണ് ലോഞ്ച് അവിടെ ഇറങ്ങുന്നത്. അപ്പം അത് അത്തരത്തിലുള്ള ഹെലിപാഡുകൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് സ്ഥലങ്ങളിലുണ്ട്. അപ്പം അതും കൂടെ ഈ ഉഡാൻ സ്കീമിലേക്ക്, അതായത് മേജർ എയർപോർട്ടുകളല്ലാതെ മറ്റ് ഇത്തരത്തിലുള്ള ഏരിയാസും കൂടെ ഉഡാനിലേക്ക് ആഡ് ചെയ്തത് ഉഡാൻ 2.0. ആൻഡ് ഉഡാൻ 3.0 പറയുന്നത് ടൂറിസം റൂട്ടുകൾ, അതായത് മിനിസ്ട്രി ഓഫ് ടൂറിസത്തിനോടും കൂടെ കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് ടൂറിസം റൂട്ടുകൾ ഇൻക്ലൂഡ് ചെയ്യുക ഈ ഒരു, അതായത് ഇപ്പം നമ്മൾ മേജർ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻസ് അല്ലെങ്കിൽ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻസ് ആക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലങ്ങളിലേക്ക് ഡയറക്റ്റ് ഫ്ലൈറ്റ് കണക്ടിവിറ്റി കൊടുത്തു കഴിഞ്ഞാൽ ആളുകൾ ഡയറക്റ്റ് ഫ്ലൈറ്റിൽ അങ്ങോട്ട് ട്രാവൽ ചെയ്യും. അതുകൊണ്ട് ആ ഒരു ഏരിയയുടെ ടൂറിസം ഓപ്പർച്യൂണിറ്റീസ് കൂടുകയാണ് എന്നുള്ളതാണ് ഇതിൻ്റെ അഡ്വാൻറ്റേജ്. ആൻഡ് ഇത് ഉഡാൻ 3.0 നോർത്ത് ഈസ്റ്റേൺ റീജിയൻ്റെ പല റൂട്ടുകളും ഉഡാനിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഉഡാൻ 4.0 ലോഞ്ച് ചെയ്ത് കഴിഞ്ഞു, അതിലും പുതിയ റീജിയൻസൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ആരോഗ്യ സഞ്ജീവിനി ഇൻഷുറൻസ് പോളിസി. ഇൻഷുറൻസ് റെഗുലേറ്ററി ആൻഡ് ഡെവലപ്മെൻറ്റ് അതോറിറ്റി ഓഫ് ഇന്ത്യ IRDAI ആണ് പുതിയ ഹെൽത്ത് ഇൻഷുറൻസ് പോളിസിനെ കുറിച്ചുള്ള ഗൈഡ് ലൈൻസ് ലോഞ്ച് ചെയ്തിട്ടുള്ളത്. അതായത് ഇൻഷുറൻസ് പ്രൊവൈഡേഴ്സിന് വേണ്ടിയിട്ടുള്ള ഗൈഡ് ലൈൻസ് ആണ് ലോഞ്ച് ചെയ്തത്. ഓൾറെഡി IRDAI ഒരു ഈ ഒരു ഇൻഷുറൻസ്, അതായത് ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ ബേസിക് കവറേജിൽ പറയും ഗൈഡ് ലൈൻസ് കൊടുത്തിട്ടുണ്ട് ഓൾറെഡി. ആൻഡ് അതിൽ പറയുന്നത് ടു കവർ അറ്റ്ലീസ്റ്റ് 55% ഓഫ് ഇന്ത്യൻ പോപ്പുലേഷൻ, അത്തരത്തിലുള്ളൊരു അറ്റ്ലീസ്റ്റ് ഒരു 55% ഹെൽത്ത് ഇൻഷുറൻസിൽ ഇൻക്ലൂഡഡ് ആയിരിക്കണം എന്നുള്ളതാണ് IRDAI കൊടുക്കുന്ന ഗൈഡ് ലൈൻസിൽ പറയുന്നത്. ആൻഡ് അതുപോലെ കോസ്റ്റ് ഓഫ് പ്രീമിയം ബിറ്റ്വീൻ 1,000 to 1,00,000 ഉള്ളിൽ ഇൻട്രസ്റ്റ് കസ്റ്റമേഴ്സിന് 500,000 വരെയൊക്കെ കവറേജ് എടുക്കാമെന്നുള്ള പോലെ ഒരു സ്കീം ലോഞ്ച് ചെയ്യാനുള്ള ഗൈഡ് ലൈൻസ് ഓൾറെഡി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അത്തരത്തിൽ ലോഞ്ച് ചെയ്തിട്ടൊരു പ്രോഗ്രാമാണ് ആരോഗ്യ സഞ്ജീവിനി ഇൻഷുറൻസ് പോളിസി. ഇത് ബേസിക്കലി ഈ ഒരു സ്കീം, അതായത് ആരോഗ്യ സഞ്ജീവിനി ഇൻഷുറൻസ് സ്കീം എന്ന് പറയുന്നത് ഹോസ്പിറ്റലൈസേഷൻ്റെ എക്സ്പെൻസ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അത് ഇപ്പം ലോഞ്ച് ചെയ്തിട്ടുണ്ട് കാരണം കൊറോണ വൈറസ് പേഷ്യൻസിൻ്റെ ഹോസ്പിറ്റലൈസേഷൻ എക്സ്പെൻസുകൾ കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ലോഞ്ച് ചെയ്തിട്ടുള്ളത്. ആൻഡ് ഇത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ലോഞ്ച് ചെയ്തതല്ല, അല്ലെങ്കിൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഡയറക്റ്റ് കൊണ്ടുവന്നിട്ടുള്ള പോളിസി അല്ല, പക്ഷേ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ നിർദ്ദേശപ്രകാരം IRDAI ലോഞ്ച് ചെയ്തിട്ടുള്ള ഒരു പോളിസിയാണ്. ഇതിൽ 29 ഹെൽത്ത് ആൻഡ് ഇൻഷുറൻസ് കമ്പനീസ് ഓൾറെഡി ഈ ഒരു പോളിസിയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്, IRDAI അപ്രൂവ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഇതിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്നത് 18 മുകളിലുള്ളവരും ആൻഡ് 65 താഴെയുള്ളത്, അതായത് 18 to 65 ഇടയിലുള്ളവർക്കാണ് ഈ ഒരു സ്കീമിൽ ജോയിൻ ചെയ്യാൻ പറ്റുന്നത്. ആൻഡ് അത് 22% ഓഫ് സം അയാൾക്ക് അതിൻ്റെ അതിൽ ക്യാപ്പ് ഇട്ടിട്ടുണ്ട്, അതിൽ കൂടാൻ പാടില്ല. ആൻഡ് ഈ ഒരു പോളിസിയിൽ അല്ലെങ്കിൽ ഒരു ഇൻഷുറൻസിൽ റൂം റെൻറ്റും കൂടെ ഇൻക്ലൂഡഡ് ആവണം എന്നുള്ളതും ആഡ് ചെയ്തിട്ടുണ്ട്. IRDAI അല്ലെങ്കിൽ ഇൻഷുറൻസ് റെഗുലേറ്ററി ആൻഡ് ഡെവലപ്മെൻറ്റ് അതോറിറ്റി ഓഫ് ഇന്ത്യ, ഇന്ത്യയിലെ ഇൻഷുറൻസ് ഇൻഡസ്ട്രിയുടെ അപെക്സ് ബോഡിയാണ്. അതായത് ഇതിൻ്റെ എല്ലാ റെഗുലേറ്റിങ്ങും ഡെവലപ്മെൻറ്റും ഒക്കെ എല്ലാത്തിനും റെസ്പോൺസിബിൾ ആയിട്ടുള്ള അപെക്സ് ബോഡിയാണ് ഇൻഷുറൻസ് റെഗുലേറ്ററി ആൻഡ് ഡെവലപ്മെൻറ്റ് അതോറിറ്റി ഓഫ് ഇന്ത്യ. ഇതൊരു ഓട്ടോണമസ് ബോഡിയാണ്, അതായത് ഡയറക്റ്റ്ലി ഗവൺമെൻറ്റിൻ്റെ ഒരു ഇതിൽ അണ്ടറിൽ വരുന്ന, അല്ലെങ്കിൽ ഓട്ടോണോമസ് പവർ ഉള്ള ഒരു ബോഡിയാണ്. ആൻഡ് ഇത് എസ്റ്റാബ്ലിഷ് ചെയ്തത് ഇൻഷുറൻസ് റെഗുലേറ്ററി ആൻഡ് ഡെവലപ്മെൻറ്റ് അതോറിറ്റി ആക്ട് 1999 ബേസിലാണ്. ഇതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത് തെലങ്കാനയിലെ ഹൈദരാബാദിലാണ്. 2001 മുൻപ് ഇത് ന്യൂഡൽഹിയിലായിരുന്നു ഹെഡ് ക്വാർട്ടേഴ്സ്, അതിനുശേഷമാണ് തെലങ്കാനയിലേക്ക് ഹെഡ് ക്വാർട്ടേഴ്സ് മാറ്റിയത്. ഇതിൻ്റെ പ്രൈമറി പേർപ്പസ് എന്ന് പറയുന്നത് പോളിസി ഹോൾഡേഴ്സിൻ്റെ റൈറ്റ്സ് പ്രൊട്ടക്റ്റ് ചെയ്യുക,
അതുപോലെ ഇൻഷുറൻസ് കമ്പനീസിൻ്റെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റുകൾ കൊടുക്കുക. ആ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റുകളുടെ റിന്യൂവൽ, മോഡിഫിക്കേഷൻ, ക്യാൻസലേഷൻ എന്നിവ ചെയ്യുക. അതുപോലെ തന്നെ പോളിസി ഹോൾഡേഴ്സിൻ്റെ ആവശ്യമായിട്ടുള്ള റെഗുലേഷൻസ് അല്ലെ, അവരെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള റെഗുലേഷൻസ് ക്രിയേറ്റ് ചെയ്യുക. ഇതൊക്കെയാണ് IRDAI-യുടെ മെയിൻ ഫങ്ഷൻസ്. Ain't no sunshine when she's gone. It's not warm when she's away. ബിൽ വിതേഴ്സ് എന്ന ഒരു അതുല്യനായ കലാകാരൻ്റെ അല്ലെങ്കിൽ ഒരു സിംഗറുടെ അദ്ദേഹത്തിൻ്റെ സോങ്ങാണ് നമ്മളിപ്പോൾ കേട്ടത്. 70s-കളിലൊക്കെ, അതായത് 1970s-ലൊക്കെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു സിംഗറാണ്. അദ്ദേഹത്തിൻ്റെ പാട്ടുകളൊക്കെ എപ്പോഴും നമുക്ക് യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. അദ്ദേഹത്തിൻ്റെ മറ്റ് സോങ്സാണ് ലീൻ ഓൺ മീ, അതുപോലെ തന്നെ ലവ്ലി ഡേ. ഇതൊക്കെ ആ ഒരു ടൈമിലെ ആളുകളിൽ ഭയങ്കരമായിട്ട് വയർ, ഇപ്പം ഇപ്പോഴത്തെ ലാംഗ്വേജിൽ പറയുന്നതാണെങ്കിൽ വൈറലായിട്ടുള്ളൊരു സോങ്ങാണ്, സോങ്സാണ്, വൈറലായിട്ടുള്ള സിംഗറാണ് അദ്ദേഹം. അപ്പം അദ്ദേഹം ആണ് ഇപ്പം റീസെൻറ്റ് ഇപ്പം ഇന്നലെ മരിച്ചു, 81 വയസ്സായിരുന്നു. ആൻഡ് ഇദ്ദേഹം 3 തവണ ഗ്രാമി വിന്നറായിട്ടുള്ള ഒരു കലാകാരനാണ്. ആൻഡ് 14 വർഷത്തെ റെക്കോർഡിംഗ് കരിയർ അദ്ദേഹം സ്റ്റാർട്ട് ചെയ്തത് ജസ്റ്റ് ആസ് ഐ ആം എന്ന് 1971 ഒരു ആൽബത്തിലൂടെയാണ്. ലോക്ക്ഡൗൺ ലിഫ്റ്റ്സ് ഡൽഹീസ് എയർ ക്വാളിറ്റി ടു എ 5-year high. അതായത് എയർ ക്വാളിറ്റി ഇൻഡെക്സ് ചെക്ക് ചെയ്ത സമയത്ത് നമ്മൾ ലോകത്തിൽ തന്നെ പല സിറ്റികളിലും കണ്ട അതേ പ്രതിഭാസം ഡൽഹിയിലും സംഭവിച്ചിരിക്കുകയാണ്. അതായത് എയർ ക്വാളിറ്റി അതിഭീകരമായിട്ട് ഇൻക്രീസ് ചെയ്തു, അതുപോലെ പൊല്യൂഷൻ ഭയങ്കരമായിട്ട് കുറഞ്ഞു. അപ്പം ഒരു ഗുഡ് എന്നുള്ള സർട്ടിഫിക്കറ്റിൽ, അത് എയർ ക്വാളിറ്റി ഇൻഡെക്സിലെ ഗുഡിലേക്കാണ് ഇപ്പം ഡൽഹിയിലെ സിറ്റുവേഷൻസ്, എയർ ക്വാളിറ്റി വന്നിട്ടുള്ളത്. അത് ആക്ച്വലി വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ചേഞ്ചാണ്. എയർ ക്വാളിറ്റി ഇൻഡെക്സ് എന്ന് പറയുന്നത് ഡെയിലി എയർ ക്വാളിറ്റി റിപ്പോർട്ടിംഗ് ആണ്. ആൻഡ് ഇത് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് ഈ പൊല്യൂട്ടഡ് എയർ ശ്വസിച്ച് കഴിഞ്ഞിട്ടുള്ള ഏതാനും മണിക്കൂറുകളോ അല്ലെങ്കിൽ ദിവസങ്ങളോ കഴിഞ്ഞിട്ടുണ്ടാകുന്ന ബ്രീത്തിങ് പൊല്യൂട്ടഡ് എയറിനെയാണ് ഇത് ഫോക്കസ് ചെയ്യുന്നത്. ആൻഡ് ഇതിൽ മെയിനായിട്ടും 8 പൊല്യൂട്ടൻസ് ആണ്: ഗ്രൗണ്ട് ലെവൽ ഓസോൺ, PM10, അതായത് പെർട്ടിക്കുലേറ്റ് മാറ്റർ 10, പെർട്ടിക്കുലേറ്റ് മാറ്റർ 2.5 സൈസാണ് പറയുന്നത്. ദെൻ കാർബൺ മോണോക്സൈഡ്, സൾഫർ ഡയോക്സൈഡ്, നൈട്രജൻ ഡയോക്സൈഡ്, അമോണിയ, ലെഡ്. ഈ 8 പൊല്യൂട്ടൻസ് ആണ് മെയിൻ. അതിൽ തന്നെ ഗ്രൗണ്ട് ലെവൽ ഓസോണും എയർബോൺ പാർട്ടിക്കിൾസും ഒക്കെയാണ് ഉള്ളതിൽ തന്നെ ഏറ്റവും ത്രെട്ടൻഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പൊല്യൂട്ടൻസ്. അപ്പം അതിനെ മെഷർ ചെയ്യുന്നതാണ് എയർ ക്വാളിറ്റി ഇൻഡെക്സ്. എയർ ക്വാളിറ്റി ഇൻഡെക്സ് പറയുന്ന സമയത്ത് സഫർ എന്നുള്ള പ്രോഗ്രാമിനെ കുറിച്ച് നമ്മൾ തീർച്ചയായിട്ടും പറയണം. സഫർ എന്ന് വെച്ച് കഴിഞ്ഞാൽ സിസ്റ്റം ഓഫ് എയർ ക്വാളിറ്റി ആൻഡ് വെതർ ഫോർകാസ്റ്റിംഗ് ആൻഡ് റിസർച്ച്, അതാണ് സഫർ. ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്തത് മിനിസ്ട്രി ഓഫ് എർത്ത് സയൻസ് ആണ്. ആൻഡ് മെയിനായിട്ടും മെട്രോപോളിറ്റൻ സിറ്റികളിലെ എയർ ക്വാളിറ്റി ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് സഫർ എന്ന് പറയുന്നത്. ഡൽഹിയിൽ ഓഫ്കോഴ്സ് ഉണ്ട്. ആൻഡ് ഇത് ഇൻഡിജീനിയസ്ലി ഡെവലപ്പ് ചെയ്ത സിസ്റ്റമാണ്, അതായത് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ട്രോപ്പിക്കൽ മെട്രോളജിയിൽ ഡെവലപ്പ് ചെയ്ത ടോപ്പിക്കൽ മെട്രോളജി പൂനെയിൽ ഡെവലപ്പ് ചെയ്തൊരു ടെക്നോളജിയാണ്. ഓപ്പറേഷനലൈസ് ചെയ്യുന്നത് ഇന്ത്യൻ മെറ്റീരിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻ്റ് ആണ്. ആൻഡ് ഇതിലൊരു വലിയ കളർ എൽ ഇ ഡി ഡിസ്പ്ലേ ഉണ്ട്. അതിൽ 24/7 റിയൽ ടൈം എയർ ക്വാളിറ്റി ഇൻഡെക്സ് കാണാൻ പറ്റും, അതായത് കളർ കോഡിംഗ് ആണ്. അതുപോലെ തന്നെ 72-hour അഡ്വാൻസ് ഫോർകാസ്റ്റിങ്ങും ഈ ഒരു ഇതിൽ പറയുന്നുണ്ട്. അതായത് 72 hours എന്ന് പറയുന്നൊരു 2-3 days ഒക്കെ വരും. അപ്പം അത്രയും അഡ്വാൻസ് ആയിട്ട് എയർ ക്വാളിറ്റീൻ്റെ ലെവൽ ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ 3 ദിവസം കഴിഞ്ഞിട്ട് എന്തായിരിക്കും സിറ്റുവേഷൻ എന്ന് ഫോർകാസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ടെക്നോളജിയാണ്. ആൻഡ് ഈ ഒരു കളർ കോഡിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് കളർ കോഡിങ്ങിൽ നമ്മൾ കൂടുതൽ സിവിയർ സിറ്റുവേഷനിലേക്ക് പോകുമ്പോൾ നമ്മളെപ്പോഴും അപായ സൂചനയിൽ കാണിക്കുന്നത് റെഡ് ആണല്ലോ. അപ്പം ആ ഒരു കളർ കോഡിങ്ങിലേക്കാണ് ഇത് പോവുക. അത് കൂടുതൽ ആളുകളിലേക്ക് ഇതിൻ്റെ ഒരു സീരിയസ്നെസ് അതിനുള്ള അവെയർനെസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത് ഈ ഒരു കളർ ക്വാളിറ്റിയും. അതുപോലെ തന്നെ ഈ പ്രോഗ്രാമിൻ്റെ കൂടെ തന്നെ ഓർഗനൈസേഷൻ അവർ അവയർനെസ് ഡ്രൈവ് എല്ലാം ഓർഗനൈസ് ചെയ്യുന്നുണ്ട്. അപ്പം അത്തരത്തിലുള്ള എയർ ക്വാളിറ്റീനെ ചെക്ക് ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ് സഫർ എന്ന് പറയുന്നത്. ഇന്ത്യയുടെ ഫസ്റ്റ് എയർ ക്വാളിറ്റി ഏർലി വാർണിംഗ് സിസ്റ്റം, അതായത് ഡൽഹിയിൽ ഓപ്പറേഷനിലായിട്ടുള്ള എയർ ക്വാളിറ്റി ഏർലി വാർണിംഗ് സിസ്റ്റത്തിൻ്റെ ഇൻറ്റഗ്രൽ പാർട്ടാണ് സഫർ എന്ന് പറയുന്നത്. ഇതിൽ മെയിനായിട്ടും നോക്കുന്ന പാരാമീറ്റേഴ്സ് ടെമ്പറേച്ചർ, റെയിൻഫോൾ, ഹ്യൂമിഡിറ്റി, വിൻഡ് സ്പീഡ് ആൻഡ് വിൻഡ് ഡയറക്ഷൻ, യുവി റേഡിയേഷൻ, സോളാർ റേഡിയേഷൻ. അല്ലാതെ നമ്മൾ പൊല്യൂട്ടൻസ് നോക്കിക്കഴിഞ്ഞാൽ പറയുന്നത് PM2.5, PM10, ഓസോൺ, കാർബൺ മോണോക്സൈഡ്, നൈട്രജൻ ഓക്സൈഡ്, സൾഫർ ഡയോക്സൈഡ്, ബെൻസിൻ, ടൊലുവിൻ, സൈലിൻ, മെർക്കുറി.
അപ്പം സഫറും എയർ ക്വാളിറ്റി ഇൻഡെക്സും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അതായത് അതിൻ്റെ പൊലൂട്ടൻസ് സെലക്ട് ചെയ്തതിൽ വ്യത്യാസമുണ്ട്. നമ്മൾ ഇതിൽ PM2.5 PM10 ഓസോൺ കാർബൺ മോണോക്സൈഡ് നൈട്രജൻ ഓക്സൈഡ് സൾഫർ ഡൈ ഓക്സൈഡ് അത് കോമൺ ആണ്. പക്ഷേ ബാക്കി 4 വരുന്നത് സഫറിൽ മാത്രമേ ഉള്ളൂ. പകരം ഇവിടെ വരുന്നത് അമോണിയ ലെഡ് ആണ്. അപ്പോൾ ആ ഒരു ചേഞ്ച് നിർബന്ധമായിട്ടും ഓർത്തിരിക്കണം. ഇനി മോഡൽ ചോദ്യങ്ങൾ നോക്കാം. Government of India has launched COVID-19 fast check unit under Ministry of Information and Broadcasting, Ministry of Health and Family Affairs, Ministry of Home, Ministry of Defense. ഇതിൽ ഏതിൻ്റെ അണ്ടറിലാണ് COVID-19 fast check unit പ്രവർത്തിക്കുന്നത്, ലോഞ്ച് ചെയ്തത്? ഉത്തരം എ ആണ്, മിനിസ്ട്രി ഓഫ് ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് ആണ്. ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ലോഞ്ച്ഡ് എ ചാറ്റ് ബോട്ട് ടു ആൻസർ ദ ക്വയറീസ് ഓഫ് ദ പബ്ലിക് അബൌട്ട് COVID-19 ഓൺ വാട്സാപ്പ്, ടെലിഗ്രാം, ട്വിറ്റർ, ഇൻസ്റ്റാഗ്രാം. ഇതിൽ ഏതിലാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ചാറ്റ് ബോട്ട് ലോഞ്ച് ചെയ്തത്? ഉത്തരം എ ആണ്, വാട്സാപ്പിലാണ് ലോഞ്ച് ചെയ്തത്. ഇൻ 1999 ദ വേൾഡ് ആൻറ്റി ഡോപ്പിംഗ് ഏജൻസി വാസ് എസ്റ്റാബ്ലിഷ്ഡ്. Anti-doping constitute a range of activities aimed at eliminating doping in sports as well as protecting clean athletes in the integrity and values of sports. രണ്ട് സ്റ്റേറ്റ്മെൻസിൽ ഏതൊക്കെയാണ് ശരി എന്നാണ് ചോദിക്കുന്നത്. രണ്ട് സ്റ്റേറ്റ്മെൻറ്റും കറക്റ്റ് ആണ്, സി ആണ് കറക്റ്റ് ആൻസർ. എക്സസൈസ് യോഗ ദാൻ ടു ഫ്ലൈറ്റ് കോവിഡ് ടു ഫൈറ്റ് COVID-19 ലോഞ്ച്ഡ് ബൈ ഇന്ത്യൻ എയർഫോഴ്സ്, NCC, NSS, സ്റ്റുഡൻറ് പോലീസ്. ഇതിൽ ഏതാണ് കറക്റ്റ്? നമ്മൾ ഇന്നലെ ന്യൂസിൽ കണ്ടു NSS എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാഷണൽ സർവീസ് സ്കീമാണ്, സ്കൂളുകളിലും കോളേജുകളിലും ഒക്കെ പ്രവർത്തിക്കുന്നതാണ്. ആൻഡ് സ്റ്റുഡൻറ് പോലീസ് നമുക്കറിയാം കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സ്റ്റുഡൻറ് ഗ്രൂപ്പിംഗ് ആണ് സ്കൂളുകളിൽ. അപ്പം NCC ആണ് എക്സസൈസ് യോഗ്ദാൻ, അതായത് അവർ ഈ പ്രോഗ്രാമുകളിൽ വോളണ്ടിയർ ചെയ്യും. അത് 18 വയസ്സിൽ മുകളിലുള്ള NCC കേഡറ്റ്സ്. A bot is an application that performs an automated task such as setting an alarm, telling you the weather, or searching online. Twitter has bots which will reply to anyone but usually not offer any assistance. Appo ee rendu statements bot ennulla technology ne kurichu aanu choikkunnathu. Rendu statements um correct aanu. Nammal valare detail aayittu innale bot ne kurichu discuss cheyittundarunnu. Appo C aanu correct answer. ഇന്നത്തെ വാർത്തകളും ചോദ്യങ്ങളും ഒക്കെ എല്ലാവർക്കും മനസ്സിലായി എന്ന് പ്രതീക്ഷിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഫോട്ടോൺ സിവിൽ സർവീസ് അക്കാഡമി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.